ചില പ്രദേശങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പക്ഷേ പോകാൻ തടസ്സങ്ങളില്ല. തിരുവനന്തപുരത്ത് അമ്പലമുക്ക് ജംഗ്ഷന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലവിതരണം മുടങ്ങും കേട്ടോ. കഴക്കൂട്ടം, ശ്രീകാര്യം, അതേപോലെ കാര്യവട്ടം, കുളത്തൂര്, കേശവദാസപുരം, പട്ടം, ഉള്ളൂർ ഈ വാർഡുകളിലേക്കുള്ള കുടിവെള്ള വിതരണം മാർച്ച് 17 വരെ പൂർണ്ണമായും മാർച്ച് 23 തിങ്കളാഴ്ച വരെ ഭാഗികമായും തടസ്സപ്പെടുമെന്നാണ് വാട്ടർ അതോറിറ്റി അറിയിച്ചത്. അപ്പോൾ ഈ ഭാഗത്തുള്ളവർ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, കുടിവെള്ളത്തിൻ്റെ കാര്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, പരീക്ഷണാടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയിരുന്ന ചില ലോക്കൽ പാസഞ്ചർ ട്രെയിനുകൾ റെയിൽവേ സ്ഥിരം സർവീസ് ആക്കിയിട്ടുണ്ട്. അപ്പം ഈ ട്രെയിൻ യാത്രക്കാരൊന്ന് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് കണ്ണൂർ കോഴിക്കോട് പ്രതിദിന പാസഞ്ചർ, പാലക്കാട് കണ്ണൂർ എക്സ്പ്രസ്, കൊല്ലം എറണാകുളം ജംഗ്ഷൻ മെമു പാസഞ്ചർ എന്നിവയാണ് ഇപ്പം സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. ട്രെയിൻ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണാം. കണ്ണൂർ കോഴിക്കോട് 566332, പാലക്കാട് കണ്ണൂർ 16611, കൊല്ലം എറണാകുളം 663228. ഈ പാസഞ്ചർ ട്രെയിനുകളൊക്കെയാണ് ഇപ്പം സ്ഥിരമാക്കിയിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കാർ ശ്രദ്ധിച്ചേക്കണേ. മറ്റൊന്ന്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും മൂവാറ്റുപുഴ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും ആഭിമുഖ്യത്തിൽ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭിക്കുന്നതിനായുള്ള രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. നാളെ രാവിലെ 10 മുതൽ 3:30 വരെ മൂവാറ്റുപുഴ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നടക്കുന്ന ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്യാം. ഫോൺ നമ്പർ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ആവശ്യക്കാർ ഈ ഫോൺ നമ്പർ ഒന്ന് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ വിളിച്ച് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. കേരള സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ അധ്യയന വർഷത്തേക്കുള്ള വിവിധ മാധ്യമ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബിരുദം നേടിയവർക്കും +2 കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്ന കോഴ്സുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് 16 വരെ അപേക്ഷിക്കാം. ഫോൺ നമ്പറും സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നും അടുത്ത ദിവസമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ ട്രെയിൻ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതേപോലെ പലയിടത്തും കുടിവെള്ളം മുടങ്ങും. അക്കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കൂ.